ഓ വിശക്കുമ്പോ എന്ത് സാധനം തിന്നാലോ ഒരു പ്രത്യേക ടേസ്റ്റാ. വേറൊരു ടേസ്റ്റ്. ഒറ്റക്ക് പരിപ്പട തിന്നാലേ. എന്റെ പൊന്നാര കുഞ്ഞാപ്പ ഒന്നൊരു പണി ഉണ്ടായിന്, അയാളെ രക്ഷിച്ച് വന്ന് തിന്നാണ് വിശന്നിട്ട്. എന്നാലും ഞമ്മക്കൊക്കെ ഒന്ന് തരാം. ഞാൻ എന്റെ അതിരല്ല, സ്നേഹമുള്ളവനാ. ഞാൻ അനക്കും വാങ്ങിന ഒന്ന് കണ്ടില്ലേ. അട കുത്തിരി എന്റെ നോണൊന്ന് മാറ്റാതെ എന്നാ തിന്നോട്. പരിപ്പ് വടയാണ്. എങ്ങനെയുണ്ട്? അടിപൊളി. പിന്നെ എനിക്ക് എന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? നമ്മളെ അടുക്കക്കാടില്ലേ, അയിമലൊരു പൊത്തുള്ള അടുക്കന്മാരല്ലേനോ? അയിമല് ഒരു തത്തമ്മ കൂടിട്ട് 2 കുട്ടികളും ഉണ്ട്. വെറുതെ പറയുന്നല്ല, ഞാൻ എന്റെ ഒച്ച കേട്ടു. ഇങ്ങോട്ട് വാ. അവിടെ മക്കളൊക്കെ വന്ന് ഇങ്ങനെ ചുറ്റിലും നിക്കുന്നുണ്ട്. ഞാൻ പോലെ പറത്തിച്ചതാ. പോയി നോക്കിയോ. വേഗം വാ. ഇതാണ് ഞാൻ പറഞ്ഞ തത്തമ്മന്റെ കവുങ്ങ്. ഇതന്നെ തത്തമ്മ ഉണ്ടാവില്ല. എന്റെ പൊന്നാര കുഞ്ഞാപ്പൂ ഒന്ന് കുട്ടി നോക്ക്. അപ്പൊ അങ്ങ് കേക്ക സൗണ്ട് മക്കളെ. കുട്ടി നോക്ക്. അതാ ഞാൻ പറഞ്ഞോ. ഞാൻ അതിൽ നോണ അറിയൂല. തത്തമ്മനെ പിടിച്ചാലോ? തത്തമ്മനെ പിടിച്ചിട്ട് നമ്മളെ പൊരേ കൊണ്ട് സംസാരിപ്പിക്കാം. കൂട്ടിലിട്ടിട്ടില്ലേ? അതല്ലേ ഉദ്ദേശിക്കുന്നേ? അതൊക്കെ തെറ്റാണ്. ഐറ്റകള് പാറി പറക്കണം, സ്വതന്ത്രമാണോ. നമ്മളെ കൂട്ടിലിട്ട് വളർത്തിയാൽ നമുക്ക് ഇഷ്ടപ്പെടുവോ? എന്റെ ഒരു ആഗ്രഹമായിരുന്നു. എന്റെ അങ്ങനത്തെ ആഗ്രഹം എനിക്ക് ഉണ്ടാവും. കുഞ്ഞാപ്പൂ അതാരാ? ഏതോ പച്ച ഡ്രസ്സൊക്കെ ഇട്ടവനാ. വേഗം മുഖം മൂടിട്ട് കാണണ്ട. അല്ല ഏതാ? എന്താ ഇവിടെ? അത് ചോദിക്കാൻ നീയൊക്കെ ഏതാടാ? ഞാൻ സ്പൈഡർമാൻ. ഞാൻ ബാറ്റ്മാൻ. മനസ്സിലായോ? ഇത് ഞങ്ങളെ ഏരിയയാണ്. മിണ്ടരുത്. ഇത് നിങ്ങളെ ഏരിയ ഒന്നുമല്ല, ഇതിപ്പോ എന്റെ ഏരിയയാണ്. നടക്കാത്ത കൊറേ പൂതിയായിട്ട് കുഞ്ഞാൻ വീട്ടിക്ക് വിട്ടോ. ഇത് കളി മാറും. ഈ ഏരിയ ഇനി ഞാൻ കീഴടക്കും. എന്റെ വരവ് അതിനാണടാ. ഈ പേടിപ്പിക്കലൊന്നേ ഞങ്ങളടുത്ത് ചെലവാവില്ല. ഇത് ഐറ്റം വേറെയാണ്, പറഞ്ഞില്ലാന്ന് വേണ്ട വിട്ടോ. നിങ്ങൾ 2 പേരും ഇവിടെ ഉണ്ടെന്നറിഞ്ഞത് കൊണ്ട് മാത്രമാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. നിങ്ങളൊന്നും അല്ലടാ. നിങ്ങളെ കുട്ടികളെല്ലാം എനിക്ക് വേണം. അതിനു മാത്രമാണ് എന്റെ ഇപ്പോഴത്തെ വരവ്. ഞങ്ങളെ മേല് തൊട്ടാലും ഞങ്ങളെ പിള്ളേരെ രോമത്തുമ്പോ തൊടാം. ഞങ്ങൾ ജീവനോടുള്ളപ്പോ ഞങ്ങൾ സമ്മതിക്കൂല. നിങ്ങളെ 2 പേരെയും വീരവാദം എന്റെ അടുക്കൽ ചെലവാകില്ല. ഇവിടെയുള്ള മക്കളെയും കുട്ടികളെയും എല്ലാം എനിക്ക് വേണം. ഞാൻ അവരെ തട്ടിയെടുക്കുന്നത് നിങ്ങൾക്ക് കാണാം. നമുക്ക് കാണാം. കുഞ്ഞാപ്പൂ എവിടെയാ ചങ്ങായി? അറിയൂല. ഓനേട്ട് പോയി. ഓൻ നമ്മളെ പിള്ളേരെ അടുത്ത് പോയിണ്ടാവും. നമുക്ക് എത്ര പെട്ടെന്ന് അങ്ങോട്ട് പോണം. ഇവിടെ ഒന്നും ഒരു കുട്ടികളെ പോലും കാണുന്നില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും പാട്ട് കച്ചേരി നടത്തിയാലോ? കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു വിശന്ന് കരയൂലേ. അവിടെ അതാ കൊറേ മക്കൾ. എനിക്ക് അവരെ വേണം. എടാ